ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ആമസോൺ ഹോളാണ് ഞാൻ ചെയ്യുന്നത്. ആമസോണിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. നല്ല യൂസ്ഫുള്ളായി തോന്നി, അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വെൽക്കം ടു ഹോം ആൻഡ് മോർ. ആദ്യമായി ഞാൻ കാണിക്കുന്ന ഒരു വാട്ടർ ജഗ്ഗാണ്. 1.8 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഗ്ലാസിൻ്റെ വാട്ടർ ജഗ്ഗാണ്. ഇതിൻ്റെ അടപ്പ് സ്റ്റീലാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ലിഡാണ്. നല്ല ഗ്ലാസ് ജഗ്ഗാണിത്. ഇത് ബോറോസിലിക്കേറ്റ് ഗ്ലാസ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ചൂടുവെള്ളം ഒഴിച്ചാലൊന്നും ഒരു പ്രശ്നവും വരില്ല. അടുത്തതായി ഞാൻ കാണിക്കുന്നത് ഒരു ചോപ്പിംഗ് ബോർഡാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റൽ ചോപ്പിംഗ് ബോർഡാണ്. നമ്മൾ സാധാരണയായിട്ട് വുഡൻ ബോർഡും അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ അല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതിലുമൊക്കെ വളരെ വൃത്തിയായിട്ട് തോന്നിയത് ഈ സ്റ്റീലിൻ്റെ ബോർഡാണ്. ഇതിലും സ്ക്രാച്ചസ് വീഴുമെങ്കിലും നമ്മൾ നന്നായിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ എല്ലാം നല്ലപോലെ വൃത്തിയായിട്ടിരിക്കും. ഞാൻ വെച്ച് വുഡിൻ്റെ ആണെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും എന്താണെങ്കിലും അതിലൊരു കറ പോലെ പിടിക്കുകയൊക്കെ ഉണ്ടാവും. ഇതതില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ഒരു ഗ്രാനൈറ്റ് കോട്ടിങ്ങുള്ള ഒരു നോൺ സ്റ്റിക്ക് സോസ് പാനാണ്. 1.2 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ ഈ എഡ്ജ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒഴിക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. ഇത് ഡിഷ് വാഷർ സേഫാണ്. അതുപോലെ തന്നെ നമുക്കിത് സോസ് പാനായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഹാൻഡിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും ഒരു വുഡൻ ഫിനിഷിംഗ് ഉള്ളതുപോലെ തോന്നും. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു ദോശത്തവയും ഒരു ഫ്രൈയിങ് പാനുമാണ്. ഗ്രാനൈറ്റ് കോട്ടിങ്ങുള്ള ദോശത്തവയാണ്. നല്ല വട്ടമുള്ള തവയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ വലിയ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഈ ബ്രാൻഡിൻ്റെത്. രണ്ടും ഒരേ ബ്രാൻഡ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്നിച്ച് വെച്ചത്. അടുത്തത് ഫ്രൈയിങ് പാനാണ്. അതും നല്ല ഡീപ്പായിട്ടുള്ള ഫ്രൈയിങ് പാൻ തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് കേട്ടോ ഇത് രണ്ടും. ഇത് രണ്ടിൻ്റെയും ഹാൻഡിൽ നേരത്തെ സോസ് പാനിന് പറഞ്ഞ പോലെ ഒരു വുഡൻ ഫിനിഷ് പോലെ തോന്നിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനും. അടുത്തതായി ഞാൻ കാണിക്കുന്നത് വിനോദ് സ്റ്റീൽസിൻ്റെ ഒരു 5 പീസ് കുക്ക്വെയർ സെറ്റാണ്. വിനോദ് സ്റ്റീൽസ് എന്നുള്ളത് സ്റ്റീൽ പാത്രങ്ങളിൽ നല്ലൊരു പേര് കേട്ട കമ്പനി തന്നെയാണ്. നല്ല പ്രോഡക്റ്റാണ് വിനോദ് സ്റ്റീൽസിൻ്റെ. അപ്പോൾ ഇവരുടെ ഒരു 5 പീസിൻ്റെ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഒന്നിച്ച് കിട്ടുകയാണ് ചെയ്തത്. ഇതിൽ 3 എണ്ണത്തിന് ഗ്ലാസ് ലിഡുണ്ട്. അത് 4 സൈസിലുള്ള ഡിഫറെൻറ്റ് സൈസിലുള്ള കടായിയാണ്. ഇതാദ്യം ഒന്ന് കാണിക്കുന്നു. ഇതിനെല്ലാം ഗ്ലാസ് ലിഡാണ് ഉള്ളത്. നല്ല ക്വാളിറ്റി സ്റ്റീലാണ്. അതാണ് ഈ പാത്രങ്ങളുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് സൈസിൽ ഉള്ള 3 ടൈപ്പ് കടായി ഉണ്ട്. അതേപോലെ തന്നെ ഇതോടുകൂടി ഒരു സോസ് പാനും കിട്ടുന്നുണ്ട്. ഇത് സോസ് പാൻ്റെ അടപ്പാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഫ്രൈയിങ് പാനും കൂടി തന്നിട്ടുണ്ട്. ഈ ഫ്രൈയിങ് പാൻ അടപ്പില്ല, പക്ഷെ നല്ല ഹെവിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള പാത്രങ്ങളാണ് എല്ലാം. നല്ല ക്വാളിറ്റി സ്റ്റീലാണ്. നമുക്കിത് വിശ്വസിച്ച് വാങ്ങാം. ഈ ഒരു കുക്ക്വെയർ സെറ്റ് നല്ലൊരു ചോയ്സാണ്. അടുത്തതായി കാണിക്കുന്നത് ഫ്രിഡ്ജിൽ നമ്മൾക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നർ സെറ്റാണ്. ഇത് 3 എണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 550 ml ഇതാണ് ഓരോ പാത്രങ്ങളും. നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഫുഡ് ബാക്കി വന്നാൽ അതൊക്കെ എടുത്ത് വെക്കാനോ എന്തെങ്കിലും ആയിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ നമ്മൾക്കിത് സൂക്ഷിക്കാം. എൻ്റെ മറ്റൊരു ആമസോൺ ഹാളിൽ ഞാൻ ഇതിൻ്റെ വേറെ ഡിഫറെൻറ്റ് സൈസിലുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെജിറ്റബിൾ സ്റ്റോറേജ് ബോക്സിൻ്റെ 2 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. ഇത് 2 എണ്ണത്തിൻ്റെയും 3 എണ്ണത്തിൻ്റെ ആയിട്ട് പല സൈസിലും നമ്മൾക്കിത് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾക്കൊരു ഡ്രെയിൻ പ്ലേറ്റ് ഉണ്ട്. അതായത് നമ്മൾ പച്ചക്കറി എങ്ങാനും കഴുകി വെച്ചിട്ട് അതിൻ്റെ അടിയിലേക്ക് വെള്ളം വരികയാണെങ്കിലും അത് ചീഞ്ഞു പോകും. അത് ഏറ്റവും അടിയിലേക്ക് വെള്ളം നിന്നോളും. വെജിറ്റബിൾസിന് പകരം ഫിഷും മീറ്റും ഒക്കെ നമുക്ക് ഈ ബോക്സിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നൈഫ് സെറ്റാണ്. 3 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണിത്. ഇത് കുറച്ച് വലുതാണ്. ഇത് അതിൻ്റെ തൊട്ട് ചെറുത്. അതിനെക്കാട്ടിലും കുറച്ചും കൂടി ചെറുതാണ് ഇത്. 3 എണ്ണമുള്ള ഒരു സെറ്റായിട്ടാണ് ഇത് കിട്ടുന്നത്. ഇപ്പം നമുക്കിതൊന്ന് തുറന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ.
അതേപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കത്തിയുടെ അറ്റം മുതൽ ഇതിൻ്റെ ഹാൻഡിൽ വരെ ഒരൊറ്റ മോൾഡിലാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് അത് വിട്ടുപോകുന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഡിഫറെൻറ്റ് സൈസിലായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഓരോന്നിനും ഈ കത്തികൾ ഉപയോഗിക്കാം. അപ്പോൾ മീറ്റൊക്കെ കട്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ വലുത് ഉപയോഗിക്കാം. അങ്ങനെ അടുത്തതായി ഒരു പാൻ ഹോൾഡറാണ്. അതായത് നമ്മൾക്ക് ദോശത്തവ അല്ലെങ്കിൽ ഫ്രൈയിങ് പാൻ ഇതൊക്കെ നമുക്ക് ഷെൽഫിൽ അടുക്കി സൂക്ഷിക്കാൻ പറ്റുന്ന 5 എണ്ണം ഒരേപോലെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പാൻ ഹോൾഡറാണിത്. ഇത് ഇതുപോലെയും വയ്ക്കാം. ഇനി അതല്ല എങ്കിൽ നമ്മൾക്കിത് കിടത്തി വയ്ക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് പാൻ വെച്ചിട്ടും കൂടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിലിപ്പോൾ നമ്മൾ പാൻ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓരോ കള്ളിയിലായിട്ട് ഓരോന്ന് വെച്ചാൽ തമ്മിൽ മുട്ടുകയില്ല. നല്ല വൃത്തിയിൽ അത് ഒതുങ്ങിയിരുന്നോളും. ഈ വിധത്തിലും നമുക്കിത് ഷെൽഫിൽ വെക്കാം. അല്ലെങ്കിൽ ഇതേപോലെയും നമുക്കിത് ഷെൽഫിൽ വെക്കാവുന്നതാണ്. സ്പേസ് സേവ് ചെയ്യാൻ നല്ലൊരു ഓർഗനൈസറാണിത്. ഇനി ഞാൻ കാണിക്കുന്നത് പ്ലാസ്റ്റിക് സീരിയൽ ഡിസ്പെൻസറാണ്. ഇത് 8 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. 1.5 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നല്ല എയർ ടൈറ്റ് ലിഡാണ്. നല്ല ഗ്ലാസ് ഫിനിഷുള്ള പ്ലാസ്റ്റിക്കാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ നമ്മൾ പരിപ്പ്, കടല എന്ത് വേണമെങ്കിലും നമ്മൾക്കിതിൽ ഇട്ട് വയ്ക്കാം. 8 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 6 എണ്ണത്തിൻ്റെ ഒരു സെറ്റും കൂടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് 1.1 ലിറ്ററിൻ്റെ ആണ് ഈ സെറ്റ്. സെയിം അതേപോലെ തന്നെയാണ് ഗ്ലാസ് ഫിനിഷിംഗ് ഉള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബാസ് തന്നെ നമുക്കിത് പറയാം. നല്ല എയർ ടൈറ്റ് ഡബ്ബാസ് തന്നെ. ഇത് 6 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. പുതിയതായിട്ടൊക്കെ വീട് താമസിക്കുന്നവർക്ക് നല്ല ഒരേപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് അടുക്കി വെക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് 4 സെർവിങ് ബൗൾസാണ്. ഇത് 4 എണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിയത്. ഇത് ഡബിൾ വാൾഡ് സ്റ്റീൽ സെർവിങ് ബൗൾ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയത്. ഇത് റൊട്ടി ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ചപ്പാത്തിയൊക്കെ ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റീൽ കോസ്റ്റർ ഉണ്ട്, അതുള്ളത് കൊണ്ട് അടിയിലേക്ക് ഈർപ്പം പോകും. അപ്പോൾ സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ കാസറോളിൽ ഇട്ട് കഴിഞ്ഞാൽ അടിയിലത്തെ ചപ്പാത്തി നനഞ്ഞിരിക്കില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതെല്ലാം ഡബിൾ വാൾഡ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇതൊരു കാസറോളിൻ്റെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ചൂട് പോവാതെ തന്നെ നിൽക്കും. ഇങ്ങനെ ഡിഫറെൻറ്റ് സൈസിലുള്ള 4 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണിത്. ഇത് സെർവിങ് ബൗളാണ്, കുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ആമസോണിൽ അവൈലബിൾ ആയിട്ട് കാണുന്നില്ല. ഞാൻ ഇതിനും 1000 സംതിങ് ആണ് കൊടുത്തിട്ട്. കൃത്യമായിട്ടുള്ള വില എനിക്ക് ഓർമ്മയില്ല. ഇനിയിപ്പോൾ അത് ആമസോണിൽ വീണ്ടും അവൈലബിൾ ആകുമ്പോൾ നോക്കിയാൽ മതി. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. ഇത് ആനോഡൈസ്ഡ് തഡ്ക പാനാണ്. അതായത് നമുക്ക് വറവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതിനിങ്ങനെ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ വെക്കുകയാണെങ്കിലും ഗ്യാസിൽ വെക്കുകയാണെങ്കിലും അതവിടെ തന്നെ ഇരുന്നോളും. ഇന്നത്തെ ലാസ്റ്റ് പ്രോഡക്റ്റായിട്ട് ഞാൻ കാണിക്കുന്നത് മാഗ്നറ്റിക് സ്പൈസ് ജാർസ് ആണ്. ഇത് 9 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. ഇതൊരു ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോർഡോട് കൂടി തന്നെയാണ് കിട്ടുന്നത്. ഇതിൻ്റെ താഴെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാഗ്നറ്റാണ് ഉള്ളത്. മുകളിൽ ഗ്ലാസിൻ്റെ ലിഡാണ്. നമുക്കിതിങ്ങനെ തുറന്നെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ സൈഡിൽ 2 ടൈപ്പ് ഹോൾസ് ഉണ്ട് ചെറുതായിട്ട്. അതായത് പെപ്പർ പൗഡർ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ജീര പൗഡർ എടുക്കണമെങ്കിലൊക്കെ പറ്റുന്ന ടൈപ്പിലാണ്. ഇങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ നമുക്കിത് തുറന്നെടുക്കാം. ഇത് ഈ ബോർഡിൽ തന്നെ ഫിക്സ് ചെയ്തിട്ട് ഇരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്കിത് വേറൊരു ഗുണം എന്താ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നമ്മളിത് വെക്കുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും. ഇതിന് തന്നെ ഒരു ഹുക്ക് ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ ചെരിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൽ ഫിക്സ് ആയിട്ട് അടുക്കളയിൽ ഇരുന്നോളും. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നും കൂടി പ്രസ് ചെയ്താൽ ഞാൻ എല്ലാ വീഡിയോസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.